ലോകരെ മാലോകരെ മാമക ചരിത്രമിന്നാകവേ പറഞ്ഞിടാം, ശ്രദ്ധയാൽ കേട്ടിടണം. ഞാനൊരു ചെറുകിളി കർണപീയൂഷമാൻ ഗാനങ്ങളാലപിപ്പാൻ പാടവമെനിക്കുണ്ട്. ആകയാൽ പണ്ടേ തന്നെ സൽക്കവി ഗോകുലങ്ങൾക്കാകെ ഞാൻ ചെല്ലമെന്ന സംഗതി സുപ്രസിദ്ധം. പഞ്ചസാരയും തേനും വേണമെന്നില്ലെനിക്കു നെഞ്ചകം കുളിർത്തുള്ള പാട്ടുകൾ പാടിയിടുവാൻ. ഗാനപീയൂഷം കൊണ്ടു ഭൂതലവാസികളെ ആനന്ദിപ്പിച്ചിടുവാൻ സൃഷ്ടിച്ചു ദൈവമെന്നെ. ഞാനൊരു ഗുരുവിന്റെ പാദസേവ കൊണ്ടല്ലി ഗാനം അഭ്യസിച്ചതെന്നറിയാമെല്ലാവർക്കും. മുട്ടയിൽ നിന്നു ചുണ്ടുവെളിയിൽ വന്നപ്പോഴേ പാട്ടു ഞാൻ ആരംഭിച്ചു, കേട്ടവരാനന്ദിച്ചു. ഇമ്പമേറിയ ഗാനമെന്നെ അഭ്യസിപ്പിച്ചവൻ ബനാം ദേശികന്റെ പരിപാവന നാമം. അല്ലിലും പകലിലും എങ്ങുമേ കീർത്തിച്ചു ഞാൻ ഉല്ലസിച്ചിടും, അതാണെന്നുടെ ജന്മോദ്ദേശം. വാനത്തിൽ പറന്നെന്റെ ഇച്ഛ പോലെല്ലായിടത്തും ആനന്ദ സമ്പൂർണയായി സഞ്ചരിച്ചിടുന്നു ഞാൻ. വാട്ടമെന്നിയെ കയ്യിൽ കിട്ടുകിൽ പിടിച്ചെന്നെ കൂട്ടിലാ കൊള്ളുവാൻ വാഞ്ചയുണ്ടനേകർക്കും. കാന്തിയേറിടും മണിമേടകൾക്കുള്ളിൽ പാരം ചന്തമായി തീർത്തുള്ളൊരു പഞ്ചരങ്ങളിൽ പാർപ്പാൻ ഇഷ്ടമില്ലെനിക്കു മെന്റെ ഈ ചെറുകൂട്ടിൽ. പുഷ്ടമോദത്തോടു ഞാൻ താമസിച്ചിടുന്നതേ. അത്രയല്ലെന്നിൽ നിന്നി കളസംഗീതത്തിന് മാത്രമല്ലാതെ ലോകർക്കൊന്നും ആശിപ്പാനില്ല. ഉന്നതമായുള്ളൊരു ശാഖിതൻ മുകളേറിട്ടന്യ ചിന്തകൾക്കുള്ളിലിടമേകിടാതേറ്റം പരന്നു വിശാലമായി കിടക്കും ആകാശത്തെ പരമാനന്ദത്തോടെ തിരിഞ്ഞു നോക്കി നോക്കി കളമാധുര്യ സ്വരമുയർത്തി പാടി പാടി തെളിഞ്ഞു വസിക്കുമ്പോൾ അത്രേ ഭാഗ്യശാലി ഞാൻ. കാമനോ കുബേരനോ ചക്രവർത്തിയോ കണ്ടാൽ മാമക സൗഭാഗ്യത്തിൽ ഈർഷ്യയെന്നോരത്തുണ്ടാം. എങ്കിലും ഒരിക്കലും ഒരു കാരണത്താലും സങ്കടമെനിക്കാരും ഏകാറില്ല നൂനം. ആരെയും ഉപദ്രവിച്ചിടുകില്ലതു കൊണ്ടു വൈരികൾ എനിക്കില്ല പാരിൽ ഇന്നൊരിടത്തും. എന്നു മാത്രമല്ല എന്റെ സാന്നിധ്യം ലോകർക്കെല്ലാം ഒന്നുപോൽ സുഖപ്രദമെന്നു ഞാൻ അറിയുന്നു. രാജകൊട്ടാരത്തിലും ഇച്ഛ പോലെ എനിക്കെത്താം, രാജസേവകന്മാരും എന്നെ ഓടിക്കുകയില്ല. നന്ദി, നമസ്കാരം.